संस्थान शक्त मा तुर वड़कन जिल रेड अलर्ट अटकम नीवलु अरबिकड़ रूपप टौटे चुलिका मध्य केर वड़कन केर शक्त मा पे तीरदेश मेखल कड़क्षोभ रूक्ष कड़लाक्रमण रूक्ष स्थल निरवधि कुटे मार्चिपार्पचु कुटनाटी ताने प्रदेश वेल विविध जिल नाशनष्टाई तिरुवनंतपुरम वलिय दुर कड़ल विल्लल वीणु इडुक्की मलंगर डामिन्टेयुम कल्लार्कुट्टी डामिन्टेयुम षट्टरुकल तुरन्निट्टुंड भूतत्तान केट्ट अणक्केट्टिन्टे षट्टरुकल उयर्त्तान साध्यतयुळ्ळतिनाल पेरियारिन्टे तीरत्त तामसिक्कुन्नवर जाग्रत पालिक्कणमेन्न निर्देशमुण्ड मट्टवडयिल उण्डाय काट्टिलुम मझयिलुम निरवधि वैद्युति पोस्टुकल तकर्न्नु त्रिशूरिले चेर्प्पिल इन्नले रात्रि उण्डाय शक्तमाय काट्टिलुम मझयिलुम वीडुकल तकर्न्नु विविध जिल्लकळिल निन्न 24 प्रतिनिधिकळ तत्समयम चेरुकयाण तिरुवनन्तपुरत्तुनिन्न शफीद राउतर कुरुप्पल्ली बीच श्रीजित श्रीकुमारन पोन्नानी निखिल प्रमेश कासरगोड नेपिन जोस इडुक्की विष्णु सुरेश कुट्टनाट्टिल सजु देवस्य पत्तनंतिट्टयिल गोकुल रवि कोल्लत्त सलीम मालिक चेरुन्न आद्यम निखिल प्रमेश निखिल पोन्नानी इन्नले तन्ने आशंकाजनकमाय साहचर्यमायिरुन्नु तीरत्तुल्लवरे पूर्णमायुम इन्नेंकिलुम माट्टिट्टुंडो कारणम जिल्लयिल रेड अलर्ट अटक्कम निलनिल्क्कुन्नुंडल्लो निम्मी रेड अलर्ट मलप्पुरत्त एल्ला तीरदेश मेखलकल केंद्रीकरिच्चुम कार्यमायि तन्ने कडल्क्षोभमुंड अतिशक्तमाय मझयुम രാവിലെ മുതൽ തന്നെ ഉണ്ട് ഇന്നലെ രാത്രി കടൽക്ഷോഭത്തെ തുടർന്ന് നിരവധി മേഖലകളാണ് പൂർണ്ണമായി കര കടലെടുക്കുന്ന സാഹചര്യം ഉണ്ടായത് ജില്ലയിലെ പ്രധാനമായും ഈ ജില്ലാ അതിർത്തിയായ കടലുണ്ടിക്കടവിൽ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് താനൂർ പരപ്പനങ്ങാടി തിരൂർ കൂട്ടായി ബീച്ച് അതുപോലെ തന്നെ പൊന്നാനിയിലെ പൊന്നാനി പുതുപൊന്നാനി മേഖലയിലെല്ലാം തന്നെ അതിരൂക്ഷമായ തരത്തിലുള്ള കടൽക്ഷോഭമാണുള്ളത് നമുക്ക് ഈ ഭാഗങ്ങളിലേക്ക് നിരവധി വീടുകളും മറ്റും കാണാൻ വേണ്ടി സാധിക്കും ഇവിടെ ഈ വീടുകളിലുള്ള ആളുകളെല്ലാം തന്നെ വലിയ തരത്തിലുള്ള ആശങ്കയിലാണ് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാനാവുന്നത് ഓരോ ഭാഗത്തേക്കും ഓരോ തവണ കടലിൽ നിന്ന് തിരമാലകൾ വീശിയടിക്കുമ്പോഴും വലിയ തോതിൽ ഈ വീടുകളിലേക്ക് വെള്ളം എത്തുന്ന ഒരു കാഴ്ചയാണ് കാണാനാവുന്നത് ഇന്നലെ ഈ പ്രദേശത്തൊക്കെ വളരെ എളുപ്പത്തിൽ നമ്മൾ വന്ന് നിന്ന ഒരു പ്രദേശമാണ് പക്ഷേ ഇവിടേക്കൊന്നും തന്നെ ആളുകൾക്ക് ഇപ്പോൾ പ്രവേശിക്കാനാകാത്ത ഒരു സാഹചര്യമുണ്ട് ഇവിടത്തെ ആളുകളോട് മിനിഞ്ഞാന്ന് രാത്രിയിൽ തന്നെ ഇവിടെ നിന്ന് മാറണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിരുന്നു പക്ഷേ ഈ കോവിഡ് സാഹചര്യത്തിൽ ഒന്നിച്ചൊരു ക്യാമ്പിലേക്ക് മാറുന്നതിൻ്റെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകൾ ഇവിടെ നിന്ന് മാറാൻ തയ്യാറാകാതെ വരികയായിരുന്നു എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ നിർബന്ധമായും വില്ലേജ് അധികൃതർ ഉൾപ്പെടെ ഇവിടെ എത്തി നിർദ്ദേശം നൽകുകയാണ് അടിയന്തരമായി ക്യാമ്പുകളിലേക്ക് മാറണമെന്നുള്ളത് ആളുകൾ പരമാവധി ബന്ധുവീടുകളിലേക്കും മറ്റും മാറാനാണ് ഇപ്പോൾ താല്പര്യപ്പെടുന്നത് ഈ വീടിൻ്റെ പുറകു ഭാഗത്തേക്ക് കൂടി പോകുമ്പോൾ ഇവിടെയും നിരവധി വീടുകളുടെ അടുത്തേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട് ഇവിടേക്കെല്ലാം തന്നെ ഈ കടലിൽ നിന്നുള്ള വെള്ളം പൂർണ്ണമായി എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ മാറി താമസിച്ചിട്ടുമുണ്ട് ഈ കടലിൽ നിന്ന് ഏതാണ്ട് 500 മീറ്റർ അകലെയുള്ള ഈ ഭാഗത്തേക്ക് വെള്ളം എത്തിച്ചേർന്ന് ഇവിടെ ഒരു പുഴയ്ക്ക് സമാനമായ സാഹചര്യം രൂപപ്പെടുകയാണ് ഇപ്പോൾ പത്തുമുറി മേഖലയിലാണ് ഞാനുള്ളത് പൊന്നാനി പത്തുമുറി മേഖലയിൽ അവിടെയാണ് ഈ രൂക്ഷമായ തരത്തിലുള്ള കടൽക്ഷോഭം ആഞ്ഞടിക്കുന്നത് ഇന്നലെ തന്നെ സമാനമായ രീതിയിലുള്ള ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായത് പക്ഷേ ഇന്നിപ്പോൾ വേലിയേറ്റ സമയമാകുന്നേ ഉള്ളൂ എന്നിരിക്കെ പോലും സമാനമായ രീതിയിൽ ഓരോ വീടുകൾക്ക് ചുറ്റിലും വെള്ളം എത്തുന്ന കാഴ്ച ഈ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ പ്രധാനമായും മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികളും മറ്റും താമസിക്കുന്ന ഇടമാണ് ആ വീടുകളിലേക്കാണ് ഇങ്ങനെ വലിയ രീതിയിൽ വെള്ളം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ആശങ്കയിലാണ് ഇതിനോടകം തന്നെ ഇവരെ പൂർണ്ണമായി ഈ മേഖലയിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുമുണ്ട് എന്തായാലും ഈ നിമിഷം നമുക്ക് പൊന്നാനിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ പൂർണ്ണമായി ജനങ്ങൾ ആശങ്കയിലാണ് വലിയ ടെൻഷനിലാണ് അവരെല്ലാവരും തന്നെ ഇതിനോടകം തന്നെ അവരെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ശരി നിഖിലാണ് പൊന്നാനിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിലാണ് തീരദേശവാസികൾ കഴിയുന്നത് എന്നുള്ളതാണ് നിഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്